മധുരക്കിഴങ്ങ് ആണ്, ഇഞ്ചിമാങ്ങയാണ്, പിന്നെ ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് ഇതിന്റെ ഓരോ സൈഡിൽ കൂടി ഞാൻ ഹോൾ ഇട്ടിട്ട് ഇതിനകത്ത് പച്ചക്കറി നട്ടേക്കുവാണ്. ഇത് ഞാൻ നട്ടേക്കുന്നത് പറഞ്ഞത് മുട്ടച്ചീരയാണ്, പിന്നെ ഇത് വേലിച്ചീരയാണ്, അതിന്റെ ഇഞ്ചിത്തോട്ടമാണ്. എനിക്ക് നാല് കല്ല് ഇഞ്ചിയുണ്ട്. ഇഞ്ചി നമ്മുടെ ശരീരത്തിന് നല്ല ഔഷധ ഗുണമുള്ളതാണ്. ഇതെന്റെ കൂർക്കയാണ്, പിന്നെ ഇതെന്റെ നിത്യവേദനയാണ്, ഇതിന്റെ കൊമ്പമുളകിന്റെ തോട്ടമാണ്, ഇതെന്റെ ചീരയാണ്, ഇത് കൂവയാണ്, ഇതിന്റെ കാച്ചിലാണ്. ആറാം ക്ലാസ് മുതലാണ് കൃഷി ചെയ്യാൻ തുടങ്ങിയത്. എന്റെ കൃഷി ജൈവ കൃഷിയാണ്. ഞാൻ അതിനൊക്കെ ജൈവ കീടനാശിനിയും കൂടിയാണ് അടിക്കുന്നത്. ഞാൻ എന്റെ മാതാപിതാക്കൾ വേണ്ടി നിന്നാണ് കൃഷി പഠിച്ചത്. ഇത് സർവസുഗന്ധി, ഇത് പൊതീന, ഇത് അമേരിക്കൻ പൊതീന, ഇതെന്റെ മീൻകുളമാണ്. ഞാൻ ഇതിനകത്ത് ഫിലോപ്പി എന്ന് പറയുന്ന മത്സ്യത്തിനാണ് ഇട്ടേക്കുന്നത്. എന്റെ നിത്യവേദനയുടെ തോട്ടമാണ്. ഇതെന്റെ കോവലിന്റെ തോട്ടമാണ്, കറിച്ചേമ്പിന്റെ തോട്ടമാണ്. നമ്മൾ ഇതിന്റെ കറി, ഇതിന്റെ ചേലയാണ് നമ്മൾ കറി വെക്കുന്നത്. വ്യത്യസ്തമായ മഞ്ഞളാണ്, വേപ്പിലയാണ്, ഇത് കാന്താരിമുളകാണ്, പെരുംജീലകമാണ്, ഇത് പാവലാണ്. ഇതിന്റെ കാന്ന് പറഞ്ഞാൽ ചെറിയതാണ്. ഇത് നമ്മുടെ ശരീരത്തിന് നല്ല ഔഷധ ഗുണമുള്ളതാണ്. ചേനയാണ്, ചേമ്പാണ്, അത് ചതിരപ്പയർ, കസോളയാണ്, കാബേജ് വയല്, ഇത് സ്പ്രിങ് വയല്. ഇത് വെള്ളത്തിൽ വളരുന്ന സസ്യങ്ങളാണ്. ഇത് ഒരു വെള്ളത്തിൽ വളരുന്ന ചേമ്പാണ്, ഇത് ആമ്പല്, അത് വെള്ളത്തിൽ വളരുന്ന ചെടിയും, പിന്നെ ഇതിനകത്ത് ഞാൻ അസോള ഇട്ടിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് എന്റെ പഴങ്ങളെ കുറിച്ച് പരിചയപ്പെടുത്താം. ഇത് ചെറി പഴമാണ്, സപ്പോട്ടയാണ്, ഇത് സ്ട്രോബെറി പേടയാണ്, ഇത് മുസമ്പിയാണ്, അത് ഓറഞ്ച് ആണ്. ബ്രാഷൻ ബൂട്ടാണ്. നമുക്ക് കിട്ടുന്ന സമയങ്ങളിൽ ചാക്കിലോ ഗ്രോ ബാഗിലോ ചട്ടികളിലോ നമുക്ക് പച്ചക്കറികളെല്ലാം നടാം. പണത്തോടൊപ്പം കൃഷിയും ചെയ്യാൻ തെളിയിച്ചിട്ടുള്ള ഒരു വിദ്യാർത്ഥി കർഷകനാണ് ഞാൻ. ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഔഷധ സസ്യങ്ങളെ കുറിച്ച് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താം. ഇത് രാമച്ചമാണ്, ഇത് കൂവയാണ്, ഇത് ആടലോടകമാണ്, ഇത് പനിക്കൂർക്കയാണ്, ഇത് കറ്റാർവാഴയാണ്, ഇതെന്റെ മുന്തിരിയാണ്. ഇത് മഴയിലും മഴ വന്നിട്ട് ഇതിന്റെ ഇല മൊത്തം പൊഴിഞ്ഞു പോയേക്കുകയാണ്. ഇതെന്റെ ബിരിയാണി ഇലയാണ്. വാനിലയാണ്. എന്റെ ചെടിത്തോട്ടം ഞാൻ നിങ്ങളെ ഇനി പരിചയപ്പെടുത്താം. ചെടിത്തോട്ടത്തിൽ പാഴായ വസ്തുക്കൾ വെച്ചാണ് ചെടികളെല്ലാം നട്ടിരിക്കുന്നത്. പാഴായ വസ്തുക്കളിൽ ചെടി നട്ടിരിക്കുന്നതാണ് കുപ്പികളിൽ. ഇത് മുളയാണ്. ഞാൻ ഈ മുള ആക്സ്ട്രോബേഡ് വെച്ച് മുറിച്ചിട്ട് ഇതിനകത്ത് മണ്ണ് നിറച്ചിട്ട് ഞാൻ ഇതിനകത്ത് ഇലച്ചെടികൾ നട്ടിരിക്കുന്നതാണ്. പാഴായ കുപ്പിയിൽ പെയിന്റ് അടിച്ചിട്ട് ഇതിനകത്ത് ഞാൻ 10 മണി നട്ടിരിക്കുന്നതാണ്. എനിക്ക് 3 തരത്തിലുള്ള ഓർക്കിഡുകളുണ്ട്. പാടായ ഭരണികളിലൊക്കെ ഇലച്ചെടികൾ നട്ടിരിക്കുന്നതാണ്. ചട്ടികളിലെല്ലാം ചെടി നട്ടിട്ടുണ്ട്. ഇത് ഞാൻ പാടായി പോയ ട്യൂബുകളിലെല്ലാം 10 മണിയൊക്കെ നട്ടതാണ്.
ഞാൻ പാഴായ പ്ലാസ്റ്റിക് ബോട്ടിലുകളിലെല്ലാം ചെടി നട്ടിരിക്കുന്നതാണ്. ഇത് ഞാൻ മുളയിൽ അടിയിലും മേളിലും തുള കളിച്ചിട്ട് അതിനകത്ത് ചെടി നട്ടിരിക്കുന്നതാണ്. മൺചട്ടികളിലും പ്ലാസ്റ്റിക് ചട്ടികളിലും നല്ല നല്ല ഇലച്ചെടികൾ നട്ടിരിക്കുന്നതാണ്. ഞാൻ പാഴായി പോയ ബൾബുകളിൽ കളർ വെള്ളം ഒഴിച്ചിട്ട് തൂക്കി കെട്ടിയിരിക്കുകയാണ്. പിന്നെ ഇതിനകത്ത് ഞാൻ പാഴായ ബൾബിനകത്ത് മണിപ്ലാന്റ് നട്ടിരിക്കുകയാണ്. വെള്ളത്തിനകത്ത് ഞാൻ പാഴായ കുപ്പിയിൽ അക്കോറിയം ഉണ്ടാക്കിയതൊക്കെയാണ്. അതിൻ്റെ മേൽഭാഗം മുറിച്ച് കളഞ്ഞിട്ട് പിന്നെ ഞാൻ ഇതിനകത്ത് മീനുകളെയും ഞണ്ടിനെയും ഇട്ടിട്ടുണ്ട്. എനിക്ക് ധാരാളം കൃഷിയുണ്ട്, അതുമൂലം നല്ലൊരു വരുമാനം ലഭിക്കുന്നുണ്ട്. പഠനവും കൃഷിയും കൊണ്ടുപോകാൻ നല്ലപോലെ സാധിക്കാം. ഗ്രീൻ ഗ്രീൻ കേരളത്തിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. പ്രിയമുള്ളവരെ, ഹരിത ഗ്രാമ മത്സരത്തിന്റെ ഭാഗമായുള്ള കാർഷിക വീഡിയോ മത്സരത്തിൽ ഈ കൊച്ചു മിടുക്കന്റെ പ്രകടനം കണ്ടല്ലോ. ഈ മിടുക്കന് കാർഷിക വീഡിയോ മത്സരത്തിലും ഇവന്റെ വിദ്യാലയത്തിന് ഹരിത ഗ്രാമ മത്സരത്തിലും 1st സമ്മാനം ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യണമെന്നും ഇത് പരമാവധി ഷെയർ ചെയ്യണമെന്നും ഇത്തരം വാർത്തകൾ ഇനിയും നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. പരിസ്ഥിതി ദിനത്തിലും തുടർന്നും നാം നടുന്ന വൃക്ഷത്തൈകൾ വേനൽക്കാലത്ത് പരിപാലിക്കപ്പെടുന്നതിനെ പ്രോത്സാഹിപ്പിക്കുവാനായി സംഘടിപ്പിക്കുന്ന വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൻ്റെ ഭാഗമായാണിത് ഈ മത്സരം. നിങ്ങൾ നട്ടുവളർത്തുന്ന വൃക്ഷത്തൈകളുടെ ഫോട്ടോ ഗ്രീൻ ക്ലീൻ എർത്ത് .org എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്താൽ ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങളും മികച്ച പ്രകടനം നടത്തുന്നവർക്ക് പുരസ്കാരങ്ങളും നൽകുന്ന പദ്ധതിയാണിത്. ഇങ്ങനെ 1 crore വൃക്ഷത്തൈകൾ കേരളത്തിൽ നിന്നും സംരക്ഷിച്ച് അതിൻ്റെ ഫോട്ടോ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ യുണൈറ്റഡ് നാഷൻസ് എൻവയോൺമെൻ്റൽ പ്രോഗ്രാമിലേക്ക് കേരളത്തിൻ്റെ സംഭാവനയായി സമർപ്പിക്കുവാൻ ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പദ്ധതിയാണിത്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ വിവിധ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ജീസം ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന ഈ മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് ഫലവൃക്ഷത്തൈകൾ, സ്മാർട്ട് ക്ലാസ് റൂം, സ്മാർട്ട് ഫോണുകൾ, സ്വർണ നാണയങ്ങൾ, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ സൗജന്യ പെട്രോൾ കാർഡുകൾ, സോളാർ ഉപകരണങ്ങൾ എന്നിങ്ങനെ ഒട്ടേറെ സമ്മാനങ്ങൾ നൽകി വരുന്നുണ്ട്. നമ്മുടെ നാട് വരും തലമുറകൾക്കായി നിലനിൽക്കുവാനും കേരളത്തിന് അന്താരാഷ്ട്ര തലത്തിൽ ഒരു അംഗീകാരം ലഭിക്കുവാനും വേണ്ടി നിങ്ങളെല്ലാവരും ഈ മത്സരത്തിൽ പങ്കെടുക്കണമെന്നും ഈ ഇതിൻ്റെ വാർത്തകളും സന്ദേശങ്ങളും നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.